Hi friends, welcome to Sashmira and Yan Rishmi. We are talking about the revolt of 1857, India's first Swatantra Samaram. We will talk about the first Swatantra Samaram in this session. We will talk about the first Swatantra Samaram. The first Swatantra Samaram is the first Swatantra Samaram. Doctrine of Labs, ദത്തവകാശ നിരോധന നിയമം. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡൽഹൌസി പ്രഭുവാണ്. ഈ ദത്തവകാശ നിരോധന നിയമപ്രകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രാജ്യത്തെ രാജാവിന് ആൺമക്കളില്ല എങ്കിൽ സാധാരണ ചെയ്യുന്നത് മറ്റൊരു രാജ്യത്ത് നിന്നും ഒരു കുഞ്ഞിനെ ദത്തെടുത്തിട്ട് അടുത്ത കിരീടാവകാശിയാക്കുകയാണ് പതിവ്. എന്നാൽ ഡൽഹൌസിയുടെ ദത്തവകാശ നിരോധന നിയമപ്രകാരം ഇങ്ങനെ പറ്റില്ല. ഇങ്ങനെ ദത്തെടുത്തിരിക്കുന്ന കുഞ്ഞിന് രാജ്യത്തിന്റെ അവകാശം കിട്ടില്ലെന്ന് മാത്രമല്ല, ആ രാജ്യം ബ്രിട്ടീഷ് അധീനതയിലേക്ക് എടുക്കുകയുമാണ് പതിവ്. സോ ഇത് ആദ്യത്തെ റീസൺ ആണ്. റിവോൾട്ട് ഓഫ് 1857 പല റീസൺസിൽ ഒന്നായിട്ട് നമുക്ക് പറയാം. അതുപോലെ മറ്റൊന്ന് വരുന്നത് സൈനിക സഹായ വ്യവസ്ഥ, സബ്സിഡിയറി അലയൻസ്. അതായത് ഉദാഹരണത്തിന് ഞാനൊരു നാട്ടുരാജ്യമാണ് എങ്കിൽ ഞാൻ ബ്രിട്ടീഷേഴ്സുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നു. എനിക്ക് ശത്രുതയുള്ള മറ്റൊരു രാജ്യം അല്ലെങ്കിൽ എന്നെ ആക്രമിക്കാൻ വരുന്ന മറ്റൊരു രാജ്യം, ഇത് രണ്ടിൽ നിന്നും ബ്രിട്ടീഷേഴ്സ് എന്നെ സംരക്ഷിക്കും. ഞാൻ എന്റെ പട്ടാളത്തിൽ നിന്നും വിട്ട് കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് വേണ്ടി യുദ്ധത്തിന് മുന്നിട്ട് നിൽക്കാനായിട്ട് ബ്രിട്ടീഷേഴ്സ് ഉണ്ട്, ബ്രിട്ടീഷ് പട്ടാളം, ബ്രിട്ടീഷ് സൈന്യമുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ ഇത് വളരെ എളുപ്പമാണല്ലോ എന്ന് തോന്നാം. പക്ഷേ അതിന് പിന്നിലൊരു ചതിയുണ്ട്. അതായത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള നമ്മുടെ എല്ലാ ഫോറിൻ അഫയേഴ്സ്, എക്സ്റ്റേണൽ അഫയേഴ്സ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ബ്രിട്ടീഷുകാർ കൈകടത്തും. എന്റെ രാജ്യത്തിന് ഒരു സ്വന്തമായി എനിക്ക് ഭരിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങനെയുള്ള ഒരു ഫ്രീഡം നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരനായിട്ടുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ ഞാൻ എന്റെ രാജ്യത്ത് സ്ഥിരമായി പാർപ്പിക്കുകയും ഒരു ബ്രിട്ടീഷ് സൈന്യത്തെ എന്റെ രാജ്യത്ത് നിലനിർത്തുകയും വേണം. ഫലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അവരുടെ കീഴിലായിട്ട് നമ്മുടെ രാജ്യം ബ്രിട്ടീഷേഴ്സ് ഭരിക്കുന്ന പോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആദ്യം വളരെ ഉത്സാഹത്തോടെ സൈനിക സഹായ വ്യവസ്ഥയിൽ പങ്കെടുത്തിരുന്ന അല്ലെങ്കിൽ താല്പര്യം കാട്ടിയിരുന്ന എല്ലാ രാജാക്കന്മാർക്കും പിന്നീട് തന്റെ തെറ്റ് മനസ്സിലായി. അവരും ബ്രിട്ടീഷേഴ്സിനെതിരെ തിരിഞ്ഞിരുന്നു. മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയാണ്, അഥവാ പെർമനന്റ് ലാൻഡ് റവന്യൂ സിസ്റ്റം, സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഏറ്റവും സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഗവൺമെന്റ് ആയാലും പണ്ടത്തെ നാട്ടുരാജാക്കന്മാരായാലും ശരി, ഒരു അൺഫോഴ്സിങ് ഇവന്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഒരു ഫ്ലഡോ അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയുക ഒരു വെള്ളപ്പൊക്കം, ഒരു വരൾച്ച പോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും കർഷകർക്ക് നികുതിയിൽ ഇളവ് കൊടുക്കും. എന്നാൽ ഇവിടെ ശാശ്വത ഭൂനികുതിയാണ്. നിങ്ങൾക്ക് വിളവ് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് വിഷയമല്ല. എല്ലാ വർഷവും ഒരു നിശ്ചിത തുക നിങ്ങൾ നികുതി ഇനത്തിൽ ബ്രിട്ടീഷേഴ്സിന് കൊടുക്കണം. അപ്പൊ അങ്ങനെ നമ്മുടെ കർഷകരും ബ്രിട്ടീഷേഴ്സിനെതിരെ തിരിഞ്ഞു. അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ നമ്മൾ ബ്രിട്ടീഷേഴ്സിന് എതിരെ വരാനായിട്ട്. ഈവൻ ഈ സതിയും വിധവാ പുനർവിവാഹവും വരെ ബ്രിട്ടീഷേഴ്സിനെതിരെ തിരിയാനുള്ള കാരണങ്ങളായിട്ട് പറയാവുന്നതാണ്. കാര്യം ഇന്ന് കേൾക്കുമ്പോൾ സതി നിർത്തിയത് നന്നായി എന്നും വിധവാ പുനർവിവാഹത്തിൽ ഒരു തെറ്റുമില്ല എന്നും ഇന്ന് നമുക്ക് തോന്നുമെങ്കിലും അന്നത്തെ ഹിന്ദു മത വികാരത്തെ അത് വ്രണപ്പെടുത്തിയിരുന്നു എന്നതായിരുന്നു വാസ്തവം. അപ്പൊ അങ്ങനെ പല റീസൺസ് കൊണ്ട് നമ്മൾ ഓൾറെഡി ബ്രിട്ടീഷേഴ്സിനോട്, നല്ലൊരു വിഭാഗം നമ്മുടെ നാട്ടുരാജ്യങ്ങളും നാട്ടുരാജാക്കന്മാരും അവരോട് ദേഷ്യത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ബ്രിട്ടീഷേഴ്സ്. 1757 ഈ വർഷവും മാസവും തീയതി നിങ്ങൾക്ക് നല്ല പരിചയമുള്ളതായിരിക്കും അല്ലെ. 1757 1757 ബാറ്റിൽ ഓഫ് പ്ലാസി ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ പാകിയ യുദ്ധമാണ്. ഈ ബാറ്റിൽ ഓഫ് പ്ലാസിയുടെ 100-ാം വാർഷികം നടക്കുകയാണ്. 100-ാം വാർഷികം, അതായത് 1857. അപ്പൊ ഒരു പുതിയ തരം തോക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. P-53 തോക്കുകൾ, എൻഫീൽഡ് തോക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പോ ഈ തോക്കിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിനെ തിരി നിറയ്ക്കുമ്പോൾ അതില് മൃഗക്കൊഴുപ്പ്, ഒരു തരം കൊഴുപ്പ് നിറച്ചിട്ടാണ് നമ്മൾ ബുള്ളറ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോ ഈ കൊഴുപ്പ് മൃഗക്കൊഴുപ്പാണ് എന്നൊരു സംസാരമൊക്കെ ഉണ്ടായി. അപ്പൊ അതേ ചൊല്ലി പശുവിന്റെ കൊഴുപ്പാണ് എന്നും പറഞ്ഞ് ഹിന്ദുക്കളും പന്നിയുടെ കൊഴുപ്പാണ് എന്ന് പറഞ്ഞ മുസ്ലിംസും ഇവർക്കെതിരെ തിരിയാണ്. അപ്പോ ഈ ബ്രിട്ടീഷ് പട്ടാളത്തിൽ അന്ന് ഒരുപാട് ഇന്ത്യക്കാരായിട്ടുള്ളവർ സേവനമനുഷ്ഠിച്ചിരുന്നു, അവർ അതിനോട് എതിർപ്പ് കാണിക്കുന്നു. അങ്ങനെയാണ് അലഹള തുടങ്ങുന്നത്. ഓക്കെ, അപ്പോ
ഈ ശിപ്പായിമാരെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ശിപ്പായിമാര് സിപ്പോയിസ് അവരാണ് ഈ മ്യൂട്ടിനി തുടങ്ങുന്നത് അല്ലെങ്കിൽ ഈ ലഹള തുടങ്ങുന്നത് എന്നതുകൊണ്ട് ഇത് സിപ്പോയി മ്യൂട്ടിനി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ക്ലിയർ ആണ്. ഇനി ചപ്പാത്തി വിപ്ലവം അല്ലെങ്കിൽ ചപ്പാത്തി ലഹള, അത് നമ്മൾ അതിന്റെ ചിഹ്നം ഓർത്താൽ മതി. അതായത് ചുവന്ന താമരയും ചപ്പാത്തിയും ആണ് സീക്രട്ട് കോഡ് ആയിരുന്നു. ഈ റിവോൾട്ട് ഓഫ് 1857 സീക്രട്ട് കോഡ് ആയിരുന്നു ചുവന്ന താമരയും ചപ്പാത്തിയും. അപ്പോ ഈ ചുവന്ന താമരയും ചപ്പാത്തിയും എന്ന സീക്രട്ട് കോഡ് വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. പരിഹസിച്ച് ചപ്പാത്തി വിപ്ലവം എന്ന് വിളിച്ചിരുന്നത് റിവോൾട്ട് ഓഫ് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയാണ്. ഇനി ഇത് ആരംഭിച്ചത് എന്നാണ്, 1957 മെയ് 10-നാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത്. 1957 മെയ് 10-ാം തീയതിയാണ്. ഇതിന്റെ മുൻഗാമി, അതായത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് 1806 നടന്ന വെല്ലൂർ കലാപമാണ്. ആദ്യത്തെ സൈനിക കലാപമാണ് കേട്ടോ വെല്ലൂർ കലാപം. 1806 നടന്ന വെല്ലൂർ കലാപമാണ് മുൻഗാമി, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. അതുപോലെ ഈ സമരം ആരംഭിച്ചത് നമ്മൾ പറഞ്ഞു 1857 മെയ് 10-ന് ആരംഭിച്ചു. എവിടെ വെച്ച്? മീററ്റിലാണ്, ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഇത് ആരംഭിക്കുന്നത്. യുപിയിലെ മീററ്റിലാണ് ആരംഭിക്കുന്നത്. ഇനി മറ്റൊരു ചോദ്യം ഇതാണ്, ഈ സമയം അത്രയും, അതായത് റിവോൾട്ട് ഓഫ് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന ടൈമിൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ഡ്യൂറിംഗ് റിവോൾട്ട് ഓഫ് 1857 ബ്രിട്ടീഷ് പി എം ആയിരുന്നത് പാമേഴ്സ്റ്റൺ ആണ്. പാമേഴ്സ്റ്റൺ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. ഇതൊക്കെയും ചോദിക്കാൻ സാധ്യതയുള്ള പോലത്തെ ചോദ്യങ്ങളാണ്, ശ്രദ്ധിച്ചിരുന്ന് പഠിക്കുക. പാമേഴ്സ്റ്റൺ, ഓക്കെ. അതേപോലെ ഈ വിപ്ലവം നടന്ന സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്നു വിക്ടോറിയ. ഈ വിപ്ലവം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞിയാണ് വിക്ടോറിയ, ക്വീൻ വിക്ടോറിയ. 1857 വിപ്ലവം നടക്കുന്ന സമയത്ത് രാജ്ഞി ക്വീൻ വിക്ടോറിയ. 1857 സമയത്ത് വിപ്ലവം നടക്കുമ്പോഴുള്ള ഗവർണർ ജനറൽ ആണ് ലോർഡ് കാനിംഗ്. ഗവർണർ ജനറൽ ആണ് ലോർഡ് കാനിംഗ്. ഇനി അതേപോലെ തന്നെ ഈ 1857 കാലഘട്ടത്തിൽ അന്നും മുഗളന്മാരുണ്ട് അല്ലെ, മുഗൾ ഭരണാധികാരിയായിരുന്നു. ചക്രവർത്തി എന്നൊന്നും പറയാൻ മാത്രം അന്ന് മുഗൾ സാമ്രാജ്യം ഇല്ല എങ്കിൽ പോലും അന്നത്തെ മുഗൾ ഭരണാധികാരിയായിരുന്നു ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. രണ്ടും ഒരാള് തന്നെയാണ്, ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. അവസാനത്തെ മുഗൾ ഭരണാധികാരിയാണ് ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. കിട്ടിയോ? അതേപോലെ കോളിൻ ക്യാമ്പൽ, ഈ പേര് ഓർത്ത് വെക്കണേ. റിവോൾട്ട് ഓഫ് 1857 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചത് കോളിൻ ക്യാമ്പൽ ആണ്. കോളിൻ ക്യാമ്പൽ, ഓക്കെ. ബ്രിട്ടീഷ് സേനയെ നയിച്ചത് അവരുടെ തലവൻ കോളിൻ ക്യാമ്പൽ ആണ്. സീക്രട്ട് കോഡ് നമ്മൾ പറഞ്ഞു. അവരുടെ ചിഹ്നം എന്ന് പറയാം നമുക്ക്, ചുവന്ന താമരയും ചപ്പാത്തിയും. ചുവന്ന താമരയും ചപ്പാത്തിയും, ചുവന്ന താമരയും ചപ്പാത്തിയും. രക്തസാക്ഷിയായ ആദ്യത്തെ ബ്രിട്ടീഷ് ആണ് കേണൽ ജോൺ ഫിനസ്. രക്തസാക്ഷിയായ ഈ റിവോൾട്ട് ഓഫ് 1857 പങ്കെടുത്തത് അതിന്റെ ഭാഗമായി രക്തസാക്ഷിയായ ആദ്യ ബ്രിട്ടീഷ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ ഫിനസ് ആണ്, കേണൽ ജോൺ ഫിനസ് ആണ്. ഓക്കെ, രക്തസാക്ഷിയായ ആദ്യ ബ്രിട്ടീഷുകാരൻ കേണൽ ജോൺ ഫിനസ് ആണ്. ഇനി മംഗൾ പാണ്ഡെ, ഒഴിച്ചുകൂടാനാവാത്തൊരു അത്രയും പോയിന്റ്സ് നമുക്ക് മംഗൾ പാണ്ഡെയെ കുറിച്ച് പറയാനുണ്ട്. എന്താണ്, അതായത് ഈ റിവോൾട്ട് ഓഫ് 1857 തുടങ്ങുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു മീററ്റിലാണ് തുടങ്ങുന്നത്, 1857 മെയ് 10-നാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊരു വെടിയുണ്ടയും അതിൽ വെക്കുന്ന നെയ്യിന്റെയും കാര്യം പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ഈ മംഗൾ പാണ്ഡെ 34-ാമത്തെ റെജിമെന്റിൽ, ബംഗാളിലെ ബാരക്പൂറിലുള്ള 34-ാമത്തെ റെജിമെന്റിലായിരുന്നു, റെജിമെന്റിലെ ഒരു സിപ്പോയി ആയിരുന്നു മംഗൾ പാണ്ഡെ. അതിലെ ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പട്ടാളത്തിലെ 34-ാമത്തെ റെജിമെന്റിലുള്ള ഉദ്യോഗസ്ഥനാണ് മംഗൾ പാണ്ഡെ. അപ്പൊ ബംഗാളിലെ ബാരക്പൂറിലെ 34-ാമത്തെ റെജിമെന്റിലുള്ള മംഗൾ പാണ്ഡെ. ഈ P-53 പാറ്റേൺ 1853 എൻഫീൽഡ് റൈഫിൾസ് ആണ് അവര് റിവോൾട്ട് ഓഫ് 1857 ആ സമയത്ത് പ്ലാസി യുദ്ധത്തിന്റെ 100-ാം വാർഷികം പ്രമാണിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ തോക്കിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മൃഗക്കൊഴുപ്പ് വെക്കണം എന്നുള്ളത്.
അപ്പോ ഇതിനെതിരെ നമ്മുടെ മംഗൾ പാണ്ഡെ കേണൽ ഹ്യൂസനെ വധിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മംഗൾ പാണ്ഡെ കേണൽ ഹ്യൂസനെ, ഈ പേര് ഓർത്ത് വെക്കണം, കേണൽ ഹ്യൂസനെ വധിക്കുന്നു. കേണൽ ഹ്യൂസനെ വധിക്കുന്നു. കിട്ടിയല്ലോ പോയിന്റ്. അപ്പൊ മംഗൾ പാണ്ഡെ ബംഗാളിലെ ഭാരത്പൂറിലെ 34-ാമത്തെ റെജിമെന്റിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. P-53 എൻഫീൽഡ് റൈഫിൾസ് അല്ലെങ്കിൽ പാറ്റേൺ 1853 എൻഫീൽഡ് റൈഫിൾസിന്റെ പേരിലാണ് ഈ ഒരു തർക്കം നടന്നത്. അദ്ദേഹം വധിക്കുന്നത് കേണൽ ഹ്യൂസനെയാണ്. ഇനി സ്വാഭാവികമായും അപ്പോ അദ്ദേഹത്തെ എന്തായാലും ബ്രിട്ടീഷേഴ്സ് വെറുതെ വിടില്ല. അങ്ങനെ മംഗൾ പാണ്ഡെ വധിക്കപ്പെടുന്നത്, മംഗൾ പാണ്ഡെയെ ശിക്ഷിക്കുന്നത്, വിധിക്കുന്നത് 1857 ഏപ്രിൽ 8-നാണ്. മംഗൾ പാണ്ഡെ വധിക്കപ്പെടുന്നത് 1857 ഏപ്രിൽ 8-നാണ്. അദ്ദേഹത്തെ വധിക്കാനായി ഉത്തരവിട്ടത് ജോൺ ഹേഴ്സി ആണ്. ജോൺ ഹേഴ്സി എന്ന പേരുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് മംഗൾ പാണ്ഡെയെ വധിക്കാൻ ഉത്തരവിടുന്നത്. മംഗൾ പാണ്ഡെ മരിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അന്ത്യം 1857 ഏപ്രിൽ 8-നാണ്. ഇനി ഒരു മൂവി ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു PYQ ആണ്, മംഗൾ പാണ്ഡെ ദ റൈസിംഗ്. മംഗൾ പാണ്ഡെ ദ റൈസിംഗ് എന്നൊരു മൂവി ഉണ്ട്. ആ മൂവി സംവിധാനം ചെയ്തിരിക്കുന്നത് ഖേതൻ മെഹത്തയാണ്. അതില് മംഗൾ പാണ്ഡെ അഭിനയിക്കുന്നത് അമീർ ഖാൻ ആണ്. മംഗൾ പാണ്ഡെ ആയി അഭിനയിക്കുന്നത്. അപ്പൊ പോയിന്റ്സ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് റിവോൾട്ട് ഓഫ് 1857 ഒരു ഇൻട്രോ ആണ്. ആരെല്ലാം ആ സമയത്ത് ഏതെല്ലാം പദവികളിൽ ഇരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞത് റിവോൾട്ട് ഓഫ് 1857, അത് സിപ്പോയി മ്യൂട്ടിനി എന്നറിയപ്പെടാനുള്ള കാരണം. ശിപ്പായി ലഹളയായിട്ടാണ് അത് ആരംഭിച്ചത് അല്ലെ. ബ്രിട്ടീഷ് ഗവൺമെന്റിന് കീഴിൽ ജോലി ചെയ്തിരുന്ന പട്ടാളക്കാരാണ് ഈ വിപ്ലവം ആരംഭിച്ചത്. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്ന കാരണം എന്താണ്? അതിന്റെ കോഡ്, സീക്രട്ട് കോഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ചിഹ്നം എന്ന് പറയാവുന്നത് ചുവന്ന താമരയും ചപ്പാത്തിയുമാണ്. അപ്പൊ അങ്ങനെ ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നു എന്ന പോയിന്റ് കിട്ടി. ആരംഭിച്ചത് മീററ്റില് 1857 മെയ് 10-നാണ് ആരംഭിച്ചത്. എന്നാൽ ഇതിന്റെ മുൻഗാമി, റിവോൾട്ട് ഓഫ് 1857 മുൻഗാമി എന്നറിയപ്പെടുന്നത് 1806 1806 വെല്ലൂര് കലാപമാണ്. ഓക്കെ, ഇനി ഈ റിവോൾട്ട് ഓഫ് 1857 1857 ഈ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ, ബ്രിട്ടീഷ് PM പാൽമേഴ്സ്റ്റൺ ആയിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരുന്നത്. അതുപോലെ ബ്രിട്ടനിലെ രാജ്ഞിയാണല്ലോ അവിടെ ഭരിക്കുന്നേ. അപ്പൊ ബ്രിട്ടനിലെ ക്വീൻ, ബ്രിട്ടനിലെ രാജ്ഞി എന്ന് പറയുന്നത് ക്വീൻ വിക്ടോറിയ ആയിരുന്നു. അന്ന് രാജ്ഞിയായിരുന്നത് ക്വീൻ വിക്ടോറിയ ആയിരുന്നു. അതുപോലെ ഈ റിവോൾട്ട് നടക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ ആയിരുന്നത് ലോർഡ് കാനിംഗ് അല്ലെ. കാനിംഗ് പ്രഭു ആയിരുന്നു. അതുപോലെ ഈ സമയത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ഓക്കെ, ഇനി ഈ റിവോൾട്ട് ഓഫ് 1857 ബ്രിട്ടീഷ് സേനയെ നയിച്ചത് കോളിൻ ക്യാമ്പൽ. ഓക്കെ, എന്നാൽ ആദ്യ രക്തസാക്ഷി, രക്തസാക്ഷിയായ ആദ്യ ബ്രിട്ടീഷുകാരൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേണൽ ജോൺ ഫിനസ് ആണ്. മംഗൾ പാണ്ഡെ രക്തസാക്ഷിയായ ആദ്യ ഈ വിപ്ലവവുമായി ബന്ധപ്പെട്ട്, റിവോൾട്ട് ഓഫ് 1857 ബന്ധപ്പെട്ട് രക്തസാക്ഷിയായ ആദ്യ വ്യക്തിയാണ് മംഗൾ പാണ്ഡെ. 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? മംഗൾ പാണ്ഡെയാണ്. അടുത്തത് നമ്മൾ പഠിച്ചത് എന്താണ്? മംഗൾ പാണ്ഡെ ബംഗാളിലെ ഭാരത്പൂറിലെ 34-ാം റെജിമെന്റിലാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. പാറ്റേൺ 1853 എൻഫീൽഡ് റൈഫിൾസ് അല്ലെങ്കിൽ എൻഫീൽഡ് റൈഫിൾസ്, P-53 റൈഫിൾസ് എന്നൊക്കെ പല പുസ്തകങ്ങളിലും പല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ തോക്കിലെ തിരിയുമായി ബന്ധപ്പെട്ടും മൃഗക്കൊഴുപ്പുമായി ബന്ധപ്പെട്ടുമാണ് തർക്കമുണ്ടായത്. അതിനെ തുടർന്നാണ് മംഗൾ പാണ്ഡെ കേണൽ ഹ്യൂസിനെ വധിക്കുന്നത്. 1857 ഏപ്രിൽ 8-നാണ് മംഗൾ പാണ്ഡെയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അദ്ദേഹത്തെ വധിക്കാനായിട്ട് ഉത്തരവിടുന്നത് ജോൺ ഹേഴ്സിയാണ്. ഇനി മംഗൾ പാണ്ഡെ ദ റൈസിംഗ് എന്ന ചിത്രം, എന്ന മൂവി, സംവിധായകൻ ഖേതൻ മെഹത്തയാണ്.
മംഗൾ പാണ്ഡേ ദ റൈസിംഗ് എന്ന മൂവിയുടെ സംവിധായകൻ കേതൻ മെഹ്തയാണ്. ഈ ചിത്രത്തിൽ മംഗൾ പാണ്ഡെയുടെ വേഷം ചെയ്യുന്നത് ആമിർ ഖാനാണ്. ആമിർ ഖാനാണ് ഈ കേതൻ മെഹ്തയുടെ മൂവിയിൽ മംഗൾ പാണ്ഡെയായിട്ട് അഭിനയിക്കുന്നത്. കിട്ടിയല്ലോ. ഇനി നമുക്ക് പ്രാദേശികമായിട്ട് അതായത് പല പല നാട്ടുരാജ്യങ്ങൾ ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ അതിൽ ആരൊക്കെ എന്ത് കാരണം കൊണ്ട് എന്നുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. അതിൽ ആദ്യം തന്നെ ഝാൻസിയിലെ റാണി ലക്ഷ്മി ബായ്, ഝാൻസിയിലെ റാണി ലക്ഷ്മി ബായ് അവരുടെ പേരുകൾ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ചബേലി എന്നറിയപ്പെടുന്നത്, മനുഭായ് എന്നറിയപ്പെടുന്നത്, മന്ത്രഭായ് എന്നറിയപ്പെടുന്നത് ഒക്കെയും ആരാണ്? റാണി ലക്ഷ്മിബായ് ആണ്. ചബേലി, മനുഭായ്, മന്ത്രഭായ് എന്നെല്ലാം അറിയപ്പെടുന്നത് റാണി ലക്ഷ്മിബായ് ആണ്. ഇനി അവരുടെ ഹസ്ബൻഡ്, അവരുടെ ഭർത്താവിന്റെ പേരാണ് രാജ ഗംഗാധര റാവു. രാജ ഗംഗാധര റാവു, രാജ ഗംഗാധര റാവു. ഇവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. എന്നിട്ട് ഇവർ ദത്തെടുക്കുകയാണ് ചെയ്തത്. ദാമോദർ റാവു എന്നൊരു കുഞ്ഞിനെ ദത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഹസ്ബൻഡ് മരിക്കുകയും അതേ തുടർന്ന് ഈ ദത്തുപുത്രനെ, അല്ലെ, ഡോക്ടർ ഓഫ് ലാപ്സ് നമ്മൾ നേരത്തെ പറഞ്ഞു, ദത്തവകാശ നിരോധന നിയമപ്രകാരം എന്തോ ഈ കുഞ്ഞിനെ അടുത്ത കിരീടാവകാശിയെ പ്രഖ്യാപിക്കാൻ പറ്റില്ല. സ്വാഭാവികവുമായും ഇവരുടെ രാജ്യം ആരെ ഏറ്റെടുക്കും? ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കും. അങ്ങനെയാണ് ഇവരുടെ എൻട്രി റിവോൾട്ട് ഓഫ് 1857 നമ്മുടെ ജോയൻ ഓഫ് ആർക്ക് എന്ന് അറിയപ്പെടുന്ന, ഇന്ത്യയുടെ ജോയൻ ഓഫ് ആർക്ക് എന്ന് വിളിക്കപ്പെടുന്ന റാണി ലക്ഷ്മിബായിയുടെ എൻട്രിക്ക് കാരണമാകുന്നത് ഡോക്ട്രിൻ ഓഫ് ലാപ്സ് അല്ലെങ്കിൽ ദത്തവകാശ നിരോധന നിയമമാണ്. കിട്ടിയല്ലോ. ഇനി റാണി ലക്ഷ്മിബായിയെ വധിക്കുന്നത് അന്നത്തെ ജനറൽ ആയിരുന്ന, ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചിരുന്ന ജനറൽ ആയിരുന്ന ഹ്യൂഗ് റോസ് ആണ്. ഹ്യൂഗ് റോസ് ആണ് റാണി ലക്ഷ്മിബായിയെ വധിക്കുന്നത്. അന്നത്തെ ജനറൽ ആയിരുന്ന ഹ്യൂഗ് റോസ് ആണ് റാണി ലക്ഷ്മിബായിയെ വധിക്കുന്നത്. ഈ ഹ്യൂഗ് റോസ് റാണി ലക്ഷ്മിബായിയെ കുറിച്ച് ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് എല്ലാ സ്റ്റേറ്റ്മെന്റ്സും ഒരുമിച്ച് പഠിക്കാം കേട്ടോ. ഹ്യൂഗ് റോസ് റാണി ലക്ഷ്മിബായിയെ കരും വധിച്ചത് അദ്ദേഹമാണ് എങ്കിലും ഈ ടീമിലെ ഒരേ ഒരു പുരുഷൻ എന്ന രീതിയിലൊക്കെ പുകഴ്ത്തി കുറച്ച് കോട്സ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് പഠിക്കാം. ഓക്കെ. ഇനി നമ്മൾ നോക്കേണ്ടത് എവിടെ വെച്ചാണ് വധിച്ചത്? ഗ്വാളിയറിൽ വെച്ചിട്ടാണ് അദ്ദേഹം റാണി ലക്ഷ്മിബായിയെ വധിക്കുന്നത്. ഗ്വാളിയറിൽ വെച്ചിട്ടാണ്. അപ്പോ അവിടെ നോക്കേണ്ട മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് റാണി ലക്ഷ്മിബായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്, റാണി ലക്ഷ്മിബായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഝാൻസി റാണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്, ഝാൻസി റാണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് ഗ്വാളിയറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തില് കാര്യവട്ടത്തോരണുണ്ട്. അത് ഝാൻസി റാണി നാഷണൽ കോളേജ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആണ്. കാര്യവട്ടത്തുള്ളത് ഝാൻസി റാണി നാഷണൽ കോളേജ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആണ് കാര്യവട്ടത്തുള്ളത്. ഓക്കെ. അതുപോലെ ആൻഡമാനില് ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡമാനിലാണ്. ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് ആൻഡമാനിലാണ്. ഝാൻസി റാണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്വാളിയോറിലാണ്. ഗ്വാളിയോറിൽ വെച്ചിട്ടാണ് അവർ വധിക്കപ്പെടുന്നത്. ഝാൻസി റാണി വധിക്കപ്പെടുന്നത് ഗ്വാളിയോറിൽ വെച്ചിട്ടാണ് ഝാൻസി റാണി വധിക്കപ്പെടുന്നത്. ഇത്രയും പോയിന്റ്സ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ റാണി ലക്ഷ്മിബായ്, അവരുടെ ഹസ്ബൻഡിന്റെ പേര് രാജ ഗംഗാധര റാവു, അവരുടെ മകന്റെ പേര് ദാമോദർ റാവു, ഡോക്ടർ ഓഫ് ലാബ്സ് അല്ലെങ്കിൽ ദത്താവകാശ നിരോധന നിയമപ്രകാരം അവരുടെ കിരീടാവകാശിയായിരുന്ന ഭർത്താവ് മരിച്ചു. അപ്പോ കിരീടാവകാശിയായി, അടുത്ത കിരീടാവകാശിയായി അവർക്ക് മകനെ പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്നായപ്പോൾ, അവരുടെ രാജ്യം ബ്രിട്ടീഷേഴ്സ് ഏറ്റെടുക്കുമെന്നായപ്പോഴാണ് അവർ യുദ്ധത്തിലേക്ക് എൻട്രി ചെയ്യുന്നത്. അവരെ ജോയൻ ഓഫ് ആർക്ക് എന്ന് വിളിക്കുന്നു. അവരെ വധിച്ചത് ഹ്യൂഗ് റോസ് ആണ്. ഗ്വാളിയോറിൽ വെച്ചാണ് വധിച്ചത്. ഗ്വാളിയോറിലാണ് ഝാൻസി റാണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാനിലാണ്. പോയിന്റ്സ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. മുന്നോട്ട് പോകുന്നു. അടുത്തതായി നമ്മൾ കാണുന്നത് നാനാ സാഹേബിനെയാണ്. നാനാ സാഹേബ്, നാനാ സാഹേബ് മറാത്തയിലെ പേഷ്വ ആയിരുന്ന, പേഷ്വ മീൻസ് പ്രൈം മിനിസ്റ്റർ ട്ടോ, മറാത്തയിലെ പേഷ്വയായിരുന്ന ഭാജിറാവ് രണ്ടാമന്റെ ദത്തുപുത്രനായിരുന്നു. പോയിന്റ് നോട്ട് ചെയ്യാം. മറാത്ത പേഷ്വയായിരുന്ന, പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ബാജിറാവ് രണ്ടാമന്റെ ദത്തുപുത്രനാണ് ആര്? നാനാ സാഹേബ്.
ഓക്കെ ഇനി നാനാ സാഹേബിന്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് എന്നാണ് നാനാ സാഹേബിന്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് എന്നാണ് നാനാ സാഹേബിന്റെ യഥാർത്ഥ നാമം ഇനി അദ്ദേഹത്തെ എല്ലാത്തിനും സഹായിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ സേനയെ നയിച്ചിരുന്ന ഒരാള് അദ്ദേഹത്തിന്റെ സേനാ നായകനാണ് താന്തിയ തോപ്പി അദ്ദേഹത്തിന്റെ സേനാ നായകനാണ് താന്തിയ തോപ്പി ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലൂടെ നീളം ഗറില്ല വാർഫെയർ ഗറില്ല യുദ്ധമുറ അതായത് ഒളിയുദ്ധം നടത്തിയ വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് താന്തിയ തോപ്പിയാണ് ഒന്നുകൂടെ പറയാം മഹാരാഷ്ട്രയിലെ പേഷ്വായിരുന്ന ബാജിറാവ് രണ്ടാമൻ അദ്ദേഹത്തിന്റെ ദത്തുപുത്രൻ നാനാ സാഹേബ് നാനാ സാഹേബിന്റെ യഥാർത്ഥ നാമം ദോണ്ടു പന്ത് അദ്ദേഹത്തിന്റെ സേനാ നായകൻ താന്തിയ തോപ്പി ഗറില്ല യുദ്ധമുറ പ്രയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഒളിയുദ്ധം ഉടനീളം റിവോൾട്ട് ഓഫ് 1857 1857 ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തില് ഗറില്ല വാർഫെയർ നടത്തിയിരുന്നത് ഒളിയുദ്ധം നടത്തിയിരുന്നത് താന്തിയ തോപ്പിയാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഈ താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമമാണ് രാമചന്ദ്ര പാണ്ഡുരംഗ് രാമചന്ദ്ര പാണ്ഡുരംഗ് രാമചന്ദ്ര പാണ്ഡുരംഗ് അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം മറ്റൊരാളുണ്ട് രാമതാണു പാണ്ഡെ താൻസന്റെ പേരാണ് കേട്ടോ അക്ബറിന്റെ കൊട്ടാരം സംഗീതജ്ഞനായിരുന്ന താൻസനിന്റെ പേരാണ് രാമതാണു പാണ്ഡെ അതും ഇതും തന്നെ തെറ്റരുത് രാമചന്ദ്ര പാണ്ഡുരംഗാണ് താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം കിട്ടിയല്ലോ ഇനി ഒരു കൃതിയുണ്ട് അമൃതം തേടി അതായത് റിവോൾട്ട് ഓഫ് 1857 ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പല ഭാഷകളിലായി ഒട്ടനവധി കൃതികൾ രചിക്കപ്പെട്ടിട്ടുണ്ട് അപ്പൊ അതിൽ മലയാളത്തിലുള്ള ഒരു കൃതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മലയാളത്തിലുള്ള ഒരു കൃതിയാണ് അമൃതം തേടി അമൃതം തേടി ഇത് എഴുതിയിരിക്കുന്നത് മലയാറ്റൂരാണ് അമൃതം തേടി എന്ന കൃതി രചിച്ചിരിക്കുന്നത് മലയാറ്റൂരാണ് അമൃതം തേടി മലയാറ്റൂരിന്റെ കൃതിയാണ് അമൃതം തേടി കിട്ടിയല്ലോ ഇനി ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ റിവോൾട്ട് ഓഫ് 1857 ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹേബാണ് നാനാ സാഹേബിനെയാണ് ഇതിന്റെ ബുദ്ധി കേന്ദ്രം എന്ന് വിളിക്കുന്നത് റിവോൾട്ട് ഓഫ് 1857 ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹേബാണ് ഇനി വന്ധ്യവയോധികൻ എന്ന് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ഗ്രാൻഡ് ഓൾഡ് മാൻ വന്ധ്യവയോധികൻ എന്ന് വിളിക്കുന്നത് അത് കൺവർ സിംഗ് കൺവർ സിംഗ് ആണ് കൺവർ സിംഗ് വന്ധ്യവയോധികൻ എന്ന് വിളിക്കുന്നത് കൺവർ സിംഗിനെയാണ് ബീഹാർ സിംഹം എന്നൊക്കെ വിളിപ്പേരുണ്ട് കേട്ടോ കൺവർ സിംഗിന് ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് കൺവർ സിംഗ് ആണ് ഓക്കെ അപ്പോ റിവോൾട്ട് ഓഫ് 1857 വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൺവർ സിംഗ് ആണ് എന്നാൽ അതിനിടയിൽ ഒരു പോയിന്റ് ഉണ്ട് റിവോൾട്ട് ഓഫ് 1857 അംബാസിഡർ എന്നറിയപ്പെടുന്നത് അസീമുള്ള ഖാൻ ആണ് നാനാ സാഹിബിന്റെ ധനകാര്യ മന്ത്രിയായിരുന്ന അസീമുള്ള ഖാൻ ആണ് അസീമുള്ള ഖാൻ അസീമുള്ള ഖാൻ ആണ് അംബാസിഡർ എന്നറിയപ്പെട്ടിരുന്നത് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം നാനാ സാഹിബ് പേഷ്വാ ബാജിറാവ് രണ്ടാമന്റെ ദത്തുപുത്രൻ ദോണ്ടു പന്ത് എന്ന യഥാർത്ഥ നാമം അദ്ദേഹത്തിന്റെ സേനാ നായകൻ താന്തിയ തോപ്പി രാമചന്ദ്ര പാണ്ഡുരംഗ് എന്ന യഥാർത്ഥ നാമം ബ്രിട്ടീഷേഴ്സിനെതിരെ ഗറില്ല യുദ്ധമുറ ഒളിയുദ്ധം നടത്തിയ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മലയാളത്തിലെ കൃതിയാണ് അമൃതം തേടി അത് രചിച്ചിരിക്കുന്നത് മലയാറ്റൂരാണ് ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അതിന്റെ ബുദ്ധി കേന്ദ്രം റിവോൾട്ട് ഓഫ് 1857 ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് മാസ്റ്റർ ബ്രെയിൻ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത് നാനാ സാഹേബിനെയാണ് ഇനി അതിന്റെ വന്ധ്യവയോധികൻ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൺവർ സിംഗ് ആണ് അതുപോലെ അംബാസിഡർ എന്നറിയപ്പെടുന്നത് അത് നാനാ സാഹേബിന്റെ ധനകാര്യമന്ത്രിയായിട്ടുള്ള അസീമുള്ള ഖാൻ ആണ് കിട്ടിയോ പോയിന്റ്സ് എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം പിന്നെ വരുന്നത് കുറച്ച് ഓരോ സ്ഥലങ്ങളും അവിടെ ലീഡ് ചെയ്തിരുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ആ റിവോൾട്ട് ഓഫ് 1857 ഭാഗമായി നടന്ന വിപ്ലവങ്ങളെ നയിച്ചിരുന്ന വ്യക്തികളുടെ പേരുമാണ് തന്നിരിക്കുന്നത് ഇതെല്ലാം പഠിക്കാനുള്ളതാണ് ഇതിലൊന്നും കളയാനില്ല കാരണം ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ് ഈ ഭാഗത്തു നിന്ന് പോയിന്റ്സ് മിസ്സാക്കി കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടും അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിരുത്തി വായിച്ചു പഠിക്കാം ആദ്യത്തേത് അവധ് അല്ലെങ്കിൽ ഔധ് എന്ന് കൊടുത്തിട്ട് കാണുന്നുണ്ട് പലരും പറയുന്നതായിട്ട് ഔധ് അല്ലെങ്കിൽ അവധ് ഔധിലെയും ലക്നൌവിലെയും ലീഡ് ചെയ്തിരുന്നത് റിവോൾട്ടിനെ അല്ലെങ്കിൽ വിപ്ലവത്തെ നയിച്ചിരുന്നത് ബീഗം ഹസ്രത്ത് മഹൽ ആണ് നമ്മൾ പറയുമ്പോൾ ബീഗം ഹസ്രത്ത് മഹലിന്റെ പേരാണ് പറയുക പക്ഷെ വാസ്തവത്തില്
ഈ ബീഗം ഹസ്രത് മഹൽ ശരിക്ക് ഇവർക്ക് ഇതിൽ പങ്കെടുക്കാൻ പ്രത്യേകിച്ച് ഒരു കാരണം പറയാൻ പറ്റില്ല. കാരണം ഇവരുടെ ഇവര് വിധവയായിരുന്നു. ഇവർക്കൊരു മകനുണ്ട്, ബിർജീഷ് ഖാദീർ എന്ന് പറഞ്ഞൊരു മകനുണ്ട്. എന്നിട്ടുകൂടിയും അന്യായമായി ബ്രിട്ടീഷുകാർ, അതായത് വിത്തൗട്ട് എനി ഡ്യൂ റീസൺ, ബ്രിട്ടീഷുകാര് ഇവരുടെ രാജ്യം കൈക്കലാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ശരിക്കും ഇവരിതിൽ പങ്കെടുക്കുന്നത്. ബീഗം ഹസ്രത് മഹൽ ഔദും അതുപോലെ ലക്നൗവിലും ഈ യുദ്ധത്തെ ലീഡ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ വിപ്ലവത്തെ നയിച്ചിരുന്നത് ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു. ബീഗം ഹസ്രത് മഹൽ കിട്ടിയല്ലോ. ഇനി ഈ ബീഗം ഹസ്രത് മഹലാണ് ലീഡ് ചെയ്തേച്ചാലും ഇവർക്കൊരു സഹായി ഉണ്ടായിരുന്നു കേട്ടോ, മൗലവി അഹമ്മദുള്ള. ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഇവരെ ഹെൽപ്പ് ചെയ്തിരുന്നത് മൗലവി അഹമ്മദുള്ളയാണ്, ഇവരുടെ സഹായിയാണ്. ഫൈസാബാദിലാണ് അദ്ദേഹം നയിച്ചിരുന്നത്. അദ്ദേഹം ഫൈസാബാദിലാണ് വിപ്ലവം നയിച്ചിരുന്നതും കൂടെ പറയാം. ബീഗം ഹസ്രത് മഹൽ അന്യായമായിട്ടാണ് ബ്രിട്ടീഷുകാര് അവരുടെ കയ്യിൽ നിന്നും അവരുടെ ഭൂമി അല്ലെങ്കിൽ അവരുടെ നാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. കാരണം അവർക്ക് ദത്തുപുത്രനൊന്നുമല്ല, അവരുടെ സ്വന്തമായ ഒരു മകൻ ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടെ രാജ്യാധികാരം കൊടുക്കാതെ പിടിച്ചെടുക്കാൻ നോക്കി. അപ്പൊ അവരും ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. അവര് രണ്ട് മേഖലയാണ് പ്രധാനമായും വിപ്ലവം നയിച്ചിരുന്നത്, ഒന്ന് ഔദും മറ്റൊന്ന് ലക്നവും. കിട്ടി. ഇനി അവരുടെ സഹായിയായി, അവരുടെ വലം കൈ എന്നൊക്കെ പറയാൻ നമുക്ക് പ്രവർത്തിച്ചിരുന്ന ആളാണ് മൗലവി അഹമ്മദുള്ള. അദ്ദേഹമാണ് ഫൈസാബാദില് നയിച്ചിരുന്നത്. ഫൈസാബാദില് ഈ വിപ്ലവം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. ഇനി ബറേലിയില് നയിച്ചത് ഖാൻ ബഹദൂർ ഖാനാണ്. ബറേലിയില് നയിച്ചത് ഖാൻ ബഹദൂർ ഖാനാണ്. ബറേലിയില് വിപ്ലവം നയിച്ചത് ഖാൻ ബഹദൂർ ഖാനാണ്. ഡൽഹിയില് വിപ്ലവം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ, അവസാന മുഗൾ ചക്രവർത്തി അല്ലെങ്കിൽ അവസാനത്തെ മുഗൾ ഭരണാധികാരി എന്നൊക്കെ പറയാവുന്ന ബഹദൂർ ഷാ സഫറാണ്. ഡൽഹിയില് നയിച്ചത് ബഹദൂർ ഷാ സഫറാണ്. പക്ഷെ അവിടെയും മുൻപ് ഒരു ട്വിസ്റ്റ്, അതായത് സത്യത്തില് ബഹദൂർ ഷാ സഫർ വളരെ പ്രായം ചെന്ന ഒരാളായിരുന്നു. ആ സമയത്ത് വളരെ ഏജ്ഡ് ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ഒരു പേരിന് മാത്രമാണ് ഇത് നയിച്ചു എന്ന് പറയുന്നേ. പ്രധാനമായും അവിടെ പഠിക്കേണ്ടത് അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന, അദ്ദേഹത്തിന്റെ ജനറൽ ആയിരുന്ന ഭക്ത് ഖാനെയാണ്. ഭക്ത് ഖാൻ, ഭക്ത് ഖാൻ, ഓക്കെ. അദ്ദേഹത്തിന്റെ സഹായിയായിരുന്നു ഭക്ത് ഖാൻ, ഓക്കെ. ഇദ്ദേഹമാണ് മെയിൻ ആയിട്ട് ലീഡ് ചെയ്തിരുന്നത്. കാരണം നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമൻ അപ്പോഴേക്കും വളരെ പ്രായം ചെന്ന ഒരാളായിരുന്നു, ഓക്കെ. അപ്പൊ ഈ രണ്ട് പേരുകളും പഠിച്ചു വെച്ചേക്കുക. ഡൽഹിയില് ബഹദൂർ ഷാ രണ്ടാമൻ എന്ന് പറയുന്ന അവസാനത്തെ മുഗൾ ഭരണാധികാരിയും അദ്ദേഹത്തിന്റെ വലം കൈയായിരുന്ന ഭക്ത് ഖാനുമാണ് ഡൽഹിയില് നയിച്ചിരുന്നത്. ഝാൻസിയില് നമ്മൾ പറഞ്ഞല്ലോ റാണി ലക്ഷ്മിബായ്, കാരണം ഡോക്ടർ നഫ്ലാക്സ എന്ന് പറഞ്ഞു. അതേപോലെ ജഗദീഷ്പൂറില് കൻവർ സിംഗ് ആണ്. ജഗദീഷ്പൂറിൽ ആരാണ്? കൺവർ സിംഗ് ആണ്. കൺവർ സിംഗിനെ കുറിച്ച് നമ്മൾ കുറച്ചു നേരത്തെ പഠിച്ച പോയിന്റ് എന്തായിരുന്നു? ഈ വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് അദ്ദേഹമാണ്. വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ, 1857 വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. കിട്ടിയല്ലോ. കാൻപൂറിൽ ആരാണ് നയിച്ചത്? നാനാ സാഹിബാണ്. ദോണ്ടു പന്ത് എന്ന് യഥാർത്ഥ നാമമുള്ള നാനാ സാഹിബാണ്. ഇനി ബനാറസിൽ നയിച്ചത് ലിയാഖത്ത് അലിയാണ്. ബനാറസിൽ നയിച്ചത് ആരാണ്? ലിയാഖത്ത് അലിയാണ്. ബനാറസിൽ നയിച്ചത് ആരാണ്? ലിയാഖത്ത് അലിയാണ്. അപ്പൊ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്നുകൂടെ പറഞ്ഞു നോക്കാം. അവധിലും ലക്നൌലും ബീഗം ഹസ്രത് മഹൽ, ബറേലിയില് ഖാൻ ബഹദൂർ ഖാൻ, ഡൽഹിയില് ബഹദൂർ ഷായും ഭക്ത് ഖാനും, ഝാൻസിയിൽ ലക്ഷ്മിബായ്, ജഗദീഷ്പൂരില് കൻവർ സിംഗ്, കാൺപൂരില് നാനാ സാഹേബ്, ബനാറസില് ലിയാഖത്ത് അലി, ഫൈസാബാദില് മൗലവി അഹമ്മദുള്ള. കിട്ടിയോ? നമുക്ക് മുന്നോട്ട് പോകാം. ഇനി 1817 പൈക്ക വിദ്രോഹ, പൈക്ക വിദ്രോഹ, പൈക്ക റെബല്യൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിന്റെ ആ പ്രാദേശികമായി അതറിയപ്പെടുന്ന പേര് പൈക്ക വിദ്രോഹ എന്നാണ് അറിയപ്പെടുന്നേ, പൈക്ക കലാപം. 1817 ഒഡീഷയിലാണ് അത് നടക്കുന്നത്. ഒഡീഷയിൽ ശരിക്കും 1803 ബ്രിട്ടീഷ് ഭരണം ആരംഭിക്കുന്നുണ്ട് ഒഡീഷയില്. അപ്പൊ പൈക്ക വിദ്രോഹ അല്ലെങ്കിൽ പൈക്ക കലാപം 1817 ഒഡീഷയിലാണ് അത് നടക്കുന്നത്. ഈ പൈക്ക വിപ്ലവം അല്ലെങ്കിൽ പൈക്ക വിദ്രോഹ നയിക്കുന്നത് ബക്ഷി ജഗബന്ധു ആണ്. ബക്ഷി ജഗബന്ധു ആണ് പൈക്ക റെബല്യൻ നയിക്കുന്നത്.
ബക്ഷി ജഗബന്ധുവാണ്. പൈക്കയെ പൈക്ക റെബല്യനെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നൊരാൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതാരാണ് പൈക്കയെ പൈക്ക റെബല്യനെ? 1817 ഒഡീഷയിൽ നടന്ന പൈക്ക റിവോൾട്ടിനെ റെബല്യനെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് പ്രകാശ് ജാവ്ദേക്കർ ആണ്. പ്രകാശ് ജാവ്ദേക്കർ കിട്ടിയല്ലോ. 1817 പൈക്ക വിദ്രോഹ ഒഡീഷയിൽ നടന്നു, ബ്രിട്ടീഷുകാർക്കെതിരെയാണ് നടന്നത്. ഇതിനെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിച്ചത് പ്രകാശ് ജാവ്ദേക്കർ ആണ്. പൈക്ക റെബല്യൻ നയിച്ചത് ബക്ഷി ജഗബന്ധു, ബക്ഷി ജഗബന്ധു ആണ്. കിട്ടിയല്ലോ, ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1858 എന്താണെന്ന് വളരെ സിമ്പിളായി പറയാം നമുക്ക്. ഒരു വർഷം കൊണ്ട് 1857 പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം, ആ റിവോൾട്ട് 1858 ആയപ്പോഴേക്കും അടിച്ചമർത്തി. ഇനി അടിച്ചമർത്തിയതിന്റെ പരിണിത ഫലമായിട്ട് അല്ലെങ്കിൽ ഫൈനൽ സ്റ്റെപ്പായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പുറപ്പെടുവിക്കുകയാണ്. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് കാരണമായത് എന്തെന്ന് ചിലപ്പോൾ ചോദിക്കാം. റിവോൾട്ട് ഓഫ് 1857 ആണ് കാരണമായത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പുറപ്പെടുവിച്ചത് ആരാണെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു നേരത്തെ വിക്ടോറിയ ആയിരുന്നു, ക്വീൻ വിക്ടോറിയ ആണ് അപ്പോ ബ്രിട്ടീഷ് രാജ്ഞി ആയിരുന്നത്. അപ്പൊ തീർച്ചയായും അവർ തന്നെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പുറപ്പെടുവിച്ചത്. ഓക്കെ, അപ്പോ 1858 എന്താണ് വിസിബിൾ ആയിട്ടുള്ള വലിയൊരു ചേഞ്ച്? എന്താണ്? 100 വർഷം അല്ലെ, 100 വർഷം കഴിഞ്ഞ 100 വർഷം ഗവർണർ ജനറൽമാരാണ് ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചിരുന്നത് എങ്കിൽ 1858 മുതൽ രാജ്ഞിക്ക് കീഴിലായി ഭരണം. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതിനുശേഷം വൈസ്രോയിമാര് നമ്മളെ ഭരിക്കാൻ തുടങ്ങി. അതുവരെയും ഉള്ള 100 വർഷം ഗവർണർ ജനറൽമാരായിരുന്നു എങ്കിൽ 58 മുതൽ ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തു. അവർക്ക് വേണ്ടി വൈസ്രോയിമാരാണ് പിന്നീട് അങ്ങോട്ട് ഭരിച്ചു തുടങ്ങിയത്. അപ്പോ ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്നകാർട്ട എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? അതുപോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട് റിവോൾട്ട് ഓഫ് 1857 ബന്ധപ്പെട്ട് വിഷ്ണുഭട്ട് ഖോട്സെയുടെ കൃതിയുണ്ട്. കുറച്ച് ബുക്സ് പഠിക്കാനുണ്ട് നമുക്ക്, കുറച്ച് ബുക്സ് ആൻഡ് ഓതേഴ്സ് നോക്കാനുണ്ട്. അതിൽ ആദ്യത്തേത് വിഷ്ണുഭട്ട് ഗോഡ്സെയുടെ ഒരു കൃതിയുണ്ട്, മാഝാ പ്രവാസ്, മൈ ട്രാവൽസ് എന്നാണ് അർത്ഥം. വിഷ്ണുഭട്ട് ഗോഡ്സെയുടെ കൃതിയാണ് മാഝാ പ്രവാസ് എന്നുള്ളത്. വിഷ്ണുഭട്ട് ഗോഡ്സെയുടെ കൃതിയാണ് മാഝാ പ്രവാസ്. ഇനി റിവോൾട്ട് ഓഫ് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിച്ചത് ആരാണ് എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ വിളിച്ച സ്വദേശി വി ഡി സവർക്കർ ആണ്. റിവോൾട്ട് ഓഫ് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച സ്വദേശിയാര് എന്ന് ചോദിച്ചാൽ വി ഡി സവർക്കർ ആണ്. അദ്ദേഹത്തിന് ഒരു കൃതിയുണ്ട്, ആ കൃതിയുടെ പേരാണ് ഇന്ത്യൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്. ഇന്ത്യൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി അതേപോലെ നോക്കേണ്ട മറ്റൊരു പേരാണ് ബെഞ്ചമിൻ ഡിസ്രേലി. ഇതിനെ നമ്മുടെ റിവോൾട്ട് ഓഫ് 1857 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നാഷണൽ റൈസിംഗ് അല്ലെങ്കിൽ ദേശീയ ഉയർത്തെഴുന്നേൽപ്പ്, എന്ന് വിശേഷിപ്പിച്ചത് 1857 വിപ്ലവത്തെ നാഷണൽ റൈസിംഗ് അല്ലെങ്കിൽ ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ബെഞ്ചമിൻ ഡിസ്രേലിയാണ്. അതേപോലെ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചത് എം എൻ റോയ് ആണ്. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. മാഝാ പ്രവാസ് എന്ന് പറയുന്നത് വിഷ്ണുഭട്ട് ഗോഡ്സെയുടെ കൃതിയാണ്. വി ഡി സവർക്കർ ആണ്
ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് റിവോൾട്ട് ഓഫ് 1857 എന്ന് ക്ലെയിം ചെയ്യുന്ന സ്വദേശി. അദ്ദേഹത്തിന്റെ കൃതിയാണ് ഇന്ത്യൻ വോർ ഓഫ് ഇൻഡിപെൻഡൻസ്. ബെഞ്ചമിൻ ഡിസ്രേലിയാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വിളിക്കുന്നത്. എം എൻ റോയ് ആണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഫ്യൂഡൽ റിവോൾട്ട് എന്ന് വിളിക്കുന്നത്. ആരാണ്? എം എൻ റോയ് ആണ് ഫ്യൂഡൽ റിവോൾട്ട് എന്ന്. ഒരു പോയിന്റ് കൂടെ നോക്കണം. ശിപ്പായി ലഹള എന്ന് വിളിക്കുന്നത്, നമ്മൾ പറഞ്ഞല്ലോ സിപ്പായി മ്യൂട്ടിനി, ശിപ്പായി ലഹള എന്നറിയുന്ന ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനെ വിളിക്കുന്നത് ജോൺ ലോറൻസ് സീലിയാണ്. ജോൺ ലോറൻസ് സീലിയാണ്, ജോൺ ലോറൻസ് സീലിയാണ് ശിപ്പായി ലഹള എന്ന് വിളിക്കുന്നത്. ജോൺ ലോറൻസ് സീലിയാണ്. ആൻഡ് ലാസ്റ്റ് ദ പോയിന്റ്, 1857 വിപ്ലവം ആദ്യത്തേതല്ല, ദേശീയ തലത്തിലേതല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതുമല്ല എന്ന് അവകാശപ്പെടുന്നത് എന്ന് പ്രസ്താവിച്ചത്. 1857 റിവോൾട്ട് എന്ന് പറയുന്നത് ആദ്യത്തേതല്ല, ദേശീയ തലത്തിലുള്ളതല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതുമല്ല എന്ന് എന്നുന്നയിക്കുന്നത് ആർ സി മജുംദാർ ആണ്. ആദ്യത്തേതല്ല, ദേശീയ തലത്തിലുള്ളതല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതുമല്ല എന്ന് പറയുന്നത് ആർ സി മജുംദാർ ആണ്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് റിവോൾട്ട് ഓഫ് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കുറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കേണ്ട പോയിന്റ്സ് ആണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി അതിന്റെ ടൈം ലൈൻ അനുസരിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ലപോലെ ഇതിൽ പറയുന്ന പോയിന്റ്സ് എല്ലാം തന്നെ പഠിക്കുക. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. താങ്ക് യു.